പ്രവാസ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അതുപോലെ മാറി മാറി വരുന്ന നിയമങ്ങളും നേരത്തെ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കേണ്ട. നമസ്കാരം. യൂസുഫുമാൻ പ്രഭാത വാർത്തകളുമായി ഷിലിൻ പൊയ്യാറ. പ്രഭാത വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഒമാനിലെ ആദ്യത്തെ മണി എക്സ്ചേഞ്ച് ആയ പുരുഷോത്തം കാഞ്ചി എക്സ്ചേഞ്ചും 30 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള സീപേഴ്സ് ഗോൾഡൻ ഡയമണ്ട്സും ചേർന്നാണ്. ഇന്ന് ഓഗസ്റ്റ് 2 തിങ്കളാഴ്ച ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ കീഴിൽ രജിസ്റ്റർ ചെയ്ത സ്ഥാപനങ്ങളിൽ തൊഴിലാളികളെ നിയമിക്കുന്നതിൽ പുതിയ മാനദണ്ഡം കൊണ്ടുവന്നുകൊണ്ട് തൊഴിൽ മന്ത്രാലയം വിദേശ തൊഴിലാളികളുടെ റിക്രൂട്ട്മെന്റ് തുക കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. പുതിയ ഉത്തരവ് പ്രകാരം 6 മുതൽ 10 വരെ തൊഴിലാളികളുള്ള ചെറുകിട സംരംഭങ്ങളിൽ ഒരു ഒമാനി ജീവനക്കാരൻ നിർബന്ധമാണ്. മുഴുവൻ സമയ തൊഴിലുടമകൾക്ക് മാത്രമാണ് ഇത്തരം സ്ഥാപനങ്ങളുടെ നടത്തിപ്പിന് അനുമതിയുള്ളത്. നിലവിലേതെങ്കിലും സ്ഥാപനത്തിലെ ജീവനക്കാരോ മറ്റോ ആയി സേവനം ചെയ്യുന്നവരാകരുത്. പബ്ലിക് അതോറിറ്റി ഫോർ സോഷ്യൽ ഇൻഷുറൻസിൽ രജിസ്റ്റർ ചെയ്തിരിക്കുകയും വേണം. എന്നാൽ ജോലിയിൽ നിന്നും വിരമിച്ചവർക്ക് ഈ നിബന്ധനകൾ ബാധകമല്ല. പബ്ലിക് അതോറിറ്റി ഫോർ സോഷ്യൽ ഇൻഷുറൻസിൽ രജിസ്റ്റർ ചെയ്യുന്നതിനും ഇവർക്ക് ഇളവ് അനുവദിച്ചിട്ടുണ്ട്. മറ്റ് സ്ഥാപനങ്ങളുടെ നടത്തിപ്പുകാർക്കും ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ നടത്തിപ്പിന് നിയന്ത്രണങ്ങളുണ്ട്. ഇത്തരം സംരംഭങ്ങൾക്ക് നിരവധി ആനുകൂല്യങ്ങളും ഇളവുകളുമാണ് സർക്കാർ നൽകിവരുന്നത്. പുതിയ തൊഴിൽ പെർമിറ്റിനും ജീവനക്കാരുടെ വിസ പുതുക്കുന്നതിനും 301 റിയാലാണ് പുതുക്കിയ നിരക്ക്. 1 മുതൽ 3 വരെ വീട്ടുജോലിക്കാരെ നിയമിക്കുന്നവർക്ക് 141 റിയാൽ, 4 അതിലധികമോ വീട്ടുജോലിക്കാരെ നിയമിക്കുന്നവർക്ക് 241 റിയാൽ, 1 മുതൽ 3 വരെ കർഷകരെയും കന്നുകാലി പരിപാലകർ എന്നിവരെയും നിയമിക്കുന്നവർക്ക് 201 റിയാൽ, 4 അതിലധികമോ കർഷകർ കന്നുകാലി പരിപാലകർ എന്നിവരെ നിയമിക്കുന്നവർക്ക് 301 റിയാൽ, തൊഴിലാളികളുടെ വിവരങ്ങൾ മാറ്റുന്നതിന് 5 റിയാൽ, തൊഴിലുടമയെ മാറ്റുന്നതിന് 5 റിയാൽ. ഇങ്ങനെയാണ് പുതുക്കിയ തൊഴിൽ പെർമിറ്റ് നിരക്കുകൾ. ഒമാനിൽ 12 വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികൾക്ക് വാക്സിനേഷൻ നാളെ ആരംഭിക്കുമെന്ന് ആരോഗ്യമന്ത്രാലയം അറിയിച്ചു. വിദ്യാഭ്യാസ മന്ത്രാലയവുമായി ചേർന്നാണ് വിദ്യാർത്ഥികൾക്ക് വാക്സിനേഷൻ ലഭ്യമാക്കുന്നത്. ആദ്യഘട്ടത്തിൽ മസ്കറ്റ് ഗവൺമെന്റിലാണ് കുത്തിവയ്പ്പ് നടത്തുകയെന്നും ഞായറാഴ്ച മന്ത്രാലയം പുറപ്പെടുവിച്ച സർക്കുലർ വ്യക്തമാക്കി. മസ്കറ്റ് ഒമാൻ കൺവെൻഷൻ ആൻഡ് എക്സിബിഷൻ സെന്ററിലാകും കുട്ടികൾക്കും വാക്സിനേഷൻ നൽകുക. മന്ത്രാലയം കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് മൊബൈൽ വഴി അപ്പോയിന്റ്മെന്റ് സന്ദേശം കൈമാറും. ഇതിൽ നിർദ്ദേശിക്കുന്ന സമയത്ത് എക്സിബിഷൻ സെന്ററിലെത്തി വാക്സിനേഷൻ സ്വീകരിക്കണം. വിവാദമായ പിരമിഡ് സ്കീമും നെറ്റ്വർക്ക് മാർക്കറ്റിംഗും നിരോധിച്ചുകൊണ്ട് ഒമാൻ. ലംഘകർക്ക് 5000 ഒമാനി റിയാലാണ് പിഴ. നെറ്റ്വർക്ക് മാർക്കറ്റിംഗിലൂടെയും പിരമിഡ് സ്കീമിലൂടെയും ഉൽപ്പന്നങ്ങളും സേവനങ്ങളും വിൽക്കുന്നതും പരസ്യം ചെയ്യുന്നതും പ്രചരിപ്പിക്കുന്നതും നിരോധിച്ചതായി വാണിജ്യമന്ത്രി ഖൈസ് മുഹമ്മദ് യൂസഫിന്റെ ഉത്തരവ് പറയുന്നു. ഉപഭോക്താക്കൾ മുഖേന മറ്റുപഭോക്താക്കൾക്ക് ഒരു ഉൽപ്പന്നം കമ്പനിയോ വ്യക്തികളോ വിൽക്കുന്നതാണ് പിരമിഡ് സ്കീം. മറ്റുപഭോക്താക്കൾ ഈ ഉൽപ്പന്നം വാങ്ങുമ്പോൾ അതിന്റെ ലാഭത്തിൽ ഒരംശം ആദ്യ ഉപഭോക്താവിന് ലഭിക്കും. ഇങ്ങനെ ശൃംഖലകളായി ഉൽപ്പന്നം വിൽക്കുന്നതും ലാഭം പങ്കിടുന്നതുമായ രീതിയാണിത്. ഇങ്ങനെ ഉപഭോക്താക്കളുടെ വലിയൊരു ശൃംഖല സൃഷ്ടിച്ച് പണം സമാഹരിച്ച് ഉപഭോക്താക്കൾക്ക് ലാഭവിഹിതം നൽകാതെ മുങ്ങുന്ന രീതിയാണ് പൊതുവെ നെറ്റ്വർക്ക് മാർക്കറ്റിംഗിന്റേത്. കൂടുതൽ ലാഭം പ്രതീക്ഷിച്ച് കൂടുതൽ പണം മുടക്കുന്നവർ ഇതിൽ വഞ്ചിതരാകുന്നു. ഇക്കാര്യം ലംഘിക്കുന്നവർക്ക് 5000 ഒമാനി റിയാലാണ് ആദ്യഘട്ടത്തിലെ പിഴയെങ്കിൽ ആവർത്തിച്ചാൽ പിഴ തുക ഇരട്ടിയാകും. അവധിക്കാലത്ത് നാടണഞ്ഞ് ഇന്ത്യൻ സ്കൂൾ അധ്യാപകർ തിരിച്ചെത്താൻ കഴിയാതെ പ്രയാസത്തിൽ. 2 മാസത്തെ അവധിക്ക് ശേഷം ഇന്ത്യൻ സ്കൂളുകൾ തുറക്കുകയാണ്. ഈ ഘട്ടത്തിലും മടങ്ങിവരുന്നതിന് സാഹചര്യമൊരുക്കാത്തതിനാൽ സ്കൂളുകളും പ്രതിസന്ധിയിലാണ്. ക്ലാസുകൾ ആരംഭിക്കുന്ന ആഗസ്റ്റ് ആദ്യപാദത്തിലാണെങ്കിലും അധ്യാപകർ ജൂലൈ അവസാനത്തോടെ റിപ്പോർട്ട് ചെയ്യണമെന്നായിരുന്നു നിബന്ധന. ക്വാറന്റൈൻ പൂർത്തിയാക്കി വേണം നാട്ടിൽ നിന്നും വന്നിട്ടുള്ള അധ്യാപകർ റിപ്പോർട്ട് ചെയ്യാൻ. ഇന്ത്യയിൽ നിന്നും നേരിട്ട് പ്രവേശന വിലക്കുള്ളതിനാൽ നാടണഞ്ഞ അധ്യാപകരിൽ ഭൂരിഭാഗവും തിരിച്ചെത്തിയിട്ടില്ല. മറ്റ് രാജ്യങ്ങൾ വഴി വരാനിരിക്കുന്നവർക്കും ഭാരിച്ച ചെലവ് തന്നെയാണ് പ്രതിസന്ധി. യഥാസമയം തിരിച്ചെത്തിയില്ലെങ്കിൽ ജോലി നഷ്ടപ്പെടുമെന്ന ഭീതിയിലാണ് അധ്യാപകർ. ക്ലാസുകൾ കൃത്യസമയത്ത് ആരംഭിച്ചില്ലെങ്കിലും വിദ്യാർത്ഥികളുടെ പഠനത്തെ ബാധിക്കുമെന്ന ആശങ്കയിലാണ് സ്കൂൾ അധികൃതരും. എന്നാൽ അതേസമയം സ്കൂളുകൾ തുറക്കുന്ന ഘട്ടത്തിൽ തന്നെ പഠനം മുടങ്ങുന്നത് ഒഴിവാക്കാൻ നാട്ടിൽ നിന്നും ക്ലാസ് എടുക്കാൻ അധ്യാപകർക്ക് അനുമതി നൽകിയ ചില സ്കൂളുകളുമുണ്ട്. അതേസമയം അവധിക്കാലത്ത് നാടണഞ്ഞ് കുരുങ്ങിയവരിൽ നിരവധി വിദ്യാർത്ഥികളുമുണ്ട്. മലയാളികൾ ഉൾപ്പെടെ കുടുംബങ്ങൾ മെയ് അവസാനത്തോടെ നാടണഞ്ഞിരുന്നു. ആരോഗ്യ പ്രവർത്തകർക്കും മറ്റും മടങ്ങിയെത്താൻ സാധിക്കുന്ന രൂപത്തിൽ പ്രത്യേക അനുമതി നൽകണമെന്നാണ് അധ്യാപകരുടെയും സ്കൂൾ അധികൃതരുടെയും ആവശ്യം. വിഷയത്തിൽ കേരള കേന്ദ്ര സർക്കാരുകളുടെയും ഇന്ത്യൻ എംബസിയുടെയും ഇടപെടൽ ഇവർ ആവശ്യപ്പെടുന്നു. അതേസമയം ഒമാനിൽ പൊതു സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന അധ്യാപകർക്കും ഒമാനിലേക്ക് വരുന്ന അവരുടെ കുടുംബാംഗങ്ങൾക്കും ഇനി മുതൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ, അതായത് ഹോട്ടൽ ക്വാറന്റൈൻ ആവശ്യമില്ലെന്ന് ഒമാനിലെ സിവിൽ ഏവിയേഷൻ അതോറിറ്റി ഉദ്ധരിച്ചുകൊണ്ട് അറേബ്യൻ സ്റ്റോറീസ് റിപ്പോർട്ട് ചെയ്തു. അധ്യാപകർ ഇനി മുതൽ ഒമാനിൽ വന്നതിനുശേഷം ഹോം ക്വാറന്റൈൻ ചെയ്താൽ മതി. നാട്ടിൽ നിന്നും വരുമ്പോൾ അവർക്ക് ഹോട്ടൽ ബുക്കിംഗ് ആവശ്യമില്ല. എയർപോർട്ടിൽ വന്നു കഴിയുമ്പോഴുള്ള PCR ടെസ്റ്റിന് മാറ്റമില്ല. കൂടാതെ കയ്യിൽ റിസ്റ്റ് ബാൻഡ് ധരിക്കുകയും ചെയ്യണം. ഒമാനിലെ പൊതു സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന എല്ലാ അധ്യാപകരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഹോട്ടൽ ക്വാറന്റൈനിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്.
പാക്കിംഗ് ആൻഡ് പാക്കേജിംഗ് രംഗത്ത് വിപണി കീഴടക്കിയ ഒമാനിലെ പ്രശസ്ത സ്ഥാപനം ഗോൾഡൻ പാക്ക് പാക്കിംഗ് ആൻഡ് പാക്കേജിംഗ് ഇൻഡസ്ട്രി അവരുടെ പുതിയ റീറ്റെയിൽ ഔട്ട്ലെറ്റ് സൂർ സൂക്കിൽ ഇന്നലെ മുതൽ പ്രവർത്തനം ആരംഭിച്ചു. ഒമാനിലും യുഎഇയിലും ഉൾപ്പെടെ നിരവധി ബ്രാഞ്ചുകളുള്ള ഗോൾഡൻ പാക്ക് ലോകോത്തര നിലവാരമുള്ള പാക്കിംഗ് ആൻഡ് പാക്കേജിംഗ് പ്രൊഡക്റ്റുകളാണ് പുതിയ ബ്രാഞ്ചിൽ ഒരുക്കിയിരിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വരും ദിവസങ്ങളിൽ വൻ വിലക്കുറവ് ഉൾപ്പെടെയുള്ള ആകർഷകമായ ഓഫറുകൾ ഉണ്ടായിരിക്കുമെന്ന് മാനേജിംഗ് ഡയറക്ടർ നജീബ് അറിയിച്ചു. യുവർ ഐഡിയൽ പാക്കേജിംഗ് പാർട്ട്ണർ ഗോൾഡൻ പാക്ക് അവരുടെ നാലാമത് ബ്രാഞ്ചാണ് സൂറിൽ തുറന്നിരിക്കുന്നത്. ഗോൾഡൻ പാക്ക് ആൻഡ് ഐഡിയൽ പാക്കേജിംഗ് സൊല്യൂഷൻസ് ഒമാനിലും യുഎഇയിലുമായി വ്യാപിച്ചു കിടക്കുന്ന സ്ഥാപനമാണ്. ഒമാനിൽ 72 മണിക്കൂറിനിടെ 978 പേർക്ക് പുതുതായി കോവിഡ് സ്ഥിരീകരിച്ചു. 36 രോഗികൾ മരണപ്പെട്ടു. 1697 പേർ രോഗമുക്തി നേടി. രാജ്യത്തെ ആകെ കോവിഡ് കേസുകൾ ഇതോടെ 296,835. മരണസംഖ്യ 3,850. മരണനിരക്ക് 1.3% ഉയർന്നു. 297,892 പേർ ഇതിനോടകം രോഗമുക്തി നേടി. 94.29% രോഗമുക്തി നിരക്ക്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 39 രോഗികളെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ആശുപത്രികളിൽ ചികിത്സയിൽ തുടരുന്ന ആകെ രോഗികൾ 550. ഇതിൽ 232 രോഗികൾ തീവ്രപരിചരണ വിഭാഗത്തിലുമാണ്. 13,095 പേരാണ് നിലവിൽ കോവിഡ് ബാധിതരായി കഴിയുന്നത്. ആകെ രോഗികളിൽ 4.41%. റോഡ് അറ്റകുറ്റപ്പണികൾക്കായി എയർപോർട്ട് സ്ട്രീറ്റ് താൽക്കാലികമായി അടച്ചു. ഇന്നും നാളെയും റോഡ് അടഞ്ഞുകിടക്കുമെന്ന് മസ്കറ്റ് നഗരസഭ അറിയിച്ചു. മത്ര ഡാർസെറ്റ് പാതയിലെ റോഡുകളാണ് അടച്ചിടുന്നത്. റോയലമാൻ പോലീസുമായി ചേർന്ന് പ്രദേശത്ത് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. യാത്രക്കാർ മറ്റു വഴികൾ ഉപയോഗപ്പെടുത്തുക. സുൽത്താൻ ഖാബൂസ് സ്ട്രീറ്റിൽ വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച അപകടം. ഞായറാഴ്ച ഉച്ചയോടെയാണ് നഗരത്തിലെ പ്രധാന പാതയിൽ അപകടമുണ്ടായത്. 5 വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടതായി പോലീസ് അറിയിച്ചു. അപകടത്തെ തുടർന്ന് പ്രദേശത്ത് ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ടു. അറബിക്കടലിൽ ഭൂചലനം അനുഭവപ്പെട്ടതായി സുൽത്താൻ ഖാബൂസ് യൂണിവേഴ്സിറ്റി ഭൂചലന നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കി. ഹൈമയിൽ നിന്നും 174 കിലോമീറ്റർ അകലെയാണ് 10 കിലോമീറ്റർ വ്യാപ്തിയിൽ 3.3 റിക്ടർ സ്കെയർ കടലിൽ ഭൂമി കുലുങ്ങിയത്. ഇന്നലെ ഉച്ചയ്ക്ക് 2:28 ഭൂചലനമെന്നും അധികൃതർ അറിയിച്ചു. കോഴിക്കോട് സ്വദേശി ഒമാനിൽ കോവിഡ് ബാധിച്ച് മരിച്ചു. ഓമശ്ശേരി തെച്ചിയാട് പൂവത്തിരി പരേതനായ എ ഉണ്ണിമോയിയുടെ മകൻ ഷെരീഫാണ് കസബിൽ മരണപ്പെട്ടത്. 45 വയസ്സായിരുന്നു. കോവിഡ് ബാധിതനായി കസബ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ശനിയാഴ്ച രാത്രിയാണ് മരണപ്പെട്ടത്. 12-ാം തരം പരീക്ഷയിൽ 100% വിജയം നേടിക്കൊണ്ട് ഡാർസെറ്റ് ഇന്ത്യൻ സ്കൂൾ. ISD നിന്നും പരീക്ഷ എഴുതിയ 37.4% വിദ്യാർത്ഥികളും 90% മുകളിൽ വിജയം കരസ്ഥമാക്കി. 90.2% വിദ്യാർത്ഥികളും 80.0% മുകളിൽ മാർക്ക് നേടി. 100% വിദ്യാർത്ഥികളും 60% മുകളിൽ മാർക്ക് സ്വന്തമാക്കിയതായും സ്കൂൾ പ്രിൻസിപ്പൽ അമർ ശ്രീവാസ്തവ അറിയിച്ചു. മികച്ച വിജയം കരസ്ഥമാക്കിയ കുട്ടികളുടെ പേരുകൾ ഇനി പറയുന്നു. അനുഷ്ക തുമിക്കി, മാളവിക ഷാജി, ദിവ്യശ്രീ, ഉദയകുമാർ, അഭിരാമി, ഫറാഷിലായത്ത്, മൈഥിലി നായർ. പ്രവാസികളുടെ മടക്കയാത്രയ്ക്ക് നയതന്ത്ര ഇടപെടൽ ആവശ്യപ്പെട്ട് ഓൾ കേരള പ്രവാസി അസോസിയേഷൻ കേരള മുഖ്യമന്ത്രി പിണറായി വിജയന് നിവേദനം നൽകി. ഇമെയിൽ സന്ദേശമായാണ് നിവേദനം അയച്ചത്. പ്രവാസികളുടെ പ്രതിസന്ധി പരിഹരിക്കാൻ നയതന്ത്ര ഇടപെടലുകൾ കാര്യക്ഷമമാക്കാനും ന്യായമായ നിരക്കിൽ വിമാന ടിക്കറ്റ് നൽകുന്ന വിധം വിമാന സർവീസ് പുനരാരംഭിക്കാനും നടപടി സ്വീകരിക്കണമെന്ന് നിവേദനത്തിൽ ആവശ്യപ്പെടുന്നു. രാജ്യത്ത് രണ്ടിടങ്ങളിൽ തീപിടുത്തങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ദോഫാർ ഗവൺഡേറ്റിലെ സലാല വിലായത്തിലെ നഹൽനൂത്ത് പ്രദേശത്ത് കാർ കത്തിനശിച്ചു. തെക്കൻ പാത്തന ഗവൺഡേറ്റിലെ ബർക്ക വിലായത്തിൽ നിർമ്മാണത്തിലിരുന്ന വെയർഹൌസിംഗിനും തീപിടിച്ചു. രണ്ട് സംഭവങ്ങളിലും ആർക്കും പരിക്കേറ്റിട്ടില്ല. സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം സംഭവസ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. എന്നാൽ വെയർഹൌസിൽ നിരവധി സാധനങ്ങളാണ് കത്തിനശിച്ചത്. വലിയ നഷ്ടം കണക്കാക്കുന്നു. പ്രവാസികൾ അനുഭവിക്കുന്ന കോവിഡ് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് സംബന്ധമായ പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിന് കേരളം ഇടപെടുന്നു. വിഷയത്തിൽ പരിഹാരം തേടി ആരോഗ്യമന്ത്രി വീണ ജോർജ് കേന്ദ്ര ആരോഗ്യമന്ത്രിക്ക് കത്തെഴുതി. കോവിഡ് സർട്ടിഫിക്കറ്റിലെ വിവിധ പ്രശ്നങ്ങൾ കാരണം സംസ്ഥാനത്തെ ഒട്ടേറെ വിദ്യാർത്ഥികളും വിദേശത്ത് ജോലി ചെയ്യുന്നവരും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. വാക്സിനേഷന്റെ 2 ഡോസുകൾക്കിടയിലുള്ള കാലയളവ് കൂടുതലായും പല പ്രവാസികളെയും ബാധിച്ചിരുന്നു. 2021 May 21 മുതൽ വിദേശത്തേക്ക് പോകുന്ന ആളുകൾക്ക് സംസ്ഥാനം വാക്സിനേഷൻ സർട്ടിഫിക്കറ്റുകൾ നൽകിയിരുന്നു. എന്നാൽ പിന്നീട് കേന്ദ്ര സർക്കാർ അതേ വ്യവസ്ഥകൾ സ്വീകരിച്ച് ചില മാറ്റങ്ങൾ കോവിൽ പോർട്ടലിൽ ഉൾപ്പെടുത്തി. ഈ കാലയളവിൽ കോവിൽ പോർട്ടലിൽ രേഖപ്പെടുത്താൻ കഴിയാത്ത ഡാറ്റ രേഖപ്പെടുത്താൻ കോവിൽ പോർട്ടലിൽ സൌകര്യമൊരുക്കണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. വിദേശി വനിതയെ 7 മണിക്കൂർ വില്ലയ്ക്കുള്ളിൽ അടച്ചിട്ട് ലൈംഗികമായി പീഡിപ്പിച്ചതിന് ദുബായ് കോടതി 2 വർഷം തടവിന് ശിക്ഷിച്ചു. യുവതിയെ സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട യുവാവ് വീട്ടിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. യുഎഇ സർക്കാരിന്റെ ഏറ്റവും പുതിയ നിർദ്ദേശങ്ങളെ തുടർന്ന് ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ നിന്ന് യുഎഇയിലേക്കുള്ള ഇത്തിഹാദിന്റെ യാത്രാ സർവീസുകൾ ആഗസ്റ്റ് 7 വരെ നിർത്തിവച്ചിരിക്കുകയാണെന്ന് വിമാന കമ്പനി അധികൃതർ അറിയിച്ചു.
നേരത്തെ ഓഗസ്റ്റ് 2 സർവീസ് ഉണ്ടാകില്ലെന്ന് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. തൃശൂർ ആസ്ഥാനമായുള്ള ഗ്രീൻ ബുക്സ് പബ്ലിക്കേഷൻസിന്റെ മാനേജിംഗ് ഡയറക്ടറും എഴുത്തുകാരനുമായ കൃഷ്ണദാസ് സന്ദരിച്ചു. ദുബായ്, പുഴ, കടലിരമ്പങ്ങൾ എന്നീ നോവലുകൾ രചിച്ചിട്ടുണ്ട്. ഒമാനിലെ വായനക്കാരുടെ കൂട്ടായ്മയായ വായനക്കൂട്ടം കൃഷ്ണദാസിന് ആദരാഞ്ജലികൾ അർപ്പിച്ചു. കൊട്ടിയൂർ പീഡനക്കേസിൽ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിയായ മുൻ വൈദികൻ റോബിൻ വടക്കഞ്ചേരിയും സുപ്രീംകോടതിയിൽ. പ്രതിയെ വിവാഹം കഴിക്കാൻ അനുമതി തേടി പെൺകുട്ടി നൽകിയ ഹർജി ഇന്ന് പരിഗണിക്കാനിരിക്കെയാണ് പ്രതിയും സുപ്രീംകോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. നിയമസഭാ കയ്യാങ്കളിക്കേസിൽ സ്വതന്ത്രവും നീതിപൂർവവുമായ വിചാരണ ഉറപ്പാക്കാൻ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. ഇന്ത്യയുടെ കായിക സ്വപ്നങ്ങൾക്ക് മേൽ സിന്ധൂര തിലകം ചാർത്തിക്കൊണ്ട് PV സിന്ധു. തുടർച്ചയായ 2 ഒളിമ്പിക്സിലും മെഡൽ സ്വപ്നം തെറ്റിക്കാതെ വനിതകളുടെ ബാഡ്മിന്റൺ സിംഗിൾസിൽ PV സിന്ധുവിന് വെങ്കലം ലഭിച്ചു. ടോക്കിയോയിൽ ഇന്ത്യയുടെ 2 മെഡൽ നേട്ടമാണിത്. നേരത്തെ ഭാരോദ്വഹനത്തിൽ മീരഭായ് ചാനു വെള്ളി നേടിയിരുന്നു. ഇതിനു പിന്നാലെ വനിതാ വിഭാഗം ബോക്സിംഗിൽ ഇന്ത്യ മെഡൽ ഉറപ്പാക്കിയിട്ടുണ്ട്. ലാവ്ലിന ബോർഗോഹെനാണ് മെഡൽ ഉറപ്പിച്ചത്. അടച്ചുപൂട്ടൽ കൊണ്ട് കോവിഡ് വ്യാപനം തടയാൻ കഴിയാത്തതിന് പിന്നാലെ ബദൽ സംവിധാനം ഏർപ്പെടുത്തുന്നതിന് സംബന്ധിച്ച് നാളെ ചേരുന്ന അവലോകന യോഗത്തിൽ നിർണായകമായ തീരുമാനമെടുക്കും. കഴിഞ്ഞ ദിവസം ചേർന്ന അവലോകന യോഗത്തിൽ ഇത് സംബന്ധിച്ച് നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ മുഖ്യമന്ത്രി ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള വിദഗ്ധ സമിതിയോട് നിർദ്ദേശിച്ചിരുന്നു. കേരളത്തിൽ കോവിഡ് വ്യാപനം കുറയാതെ തുടരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തു നിന്നുള്ള യാത്രക്കാർക്ക് കർശന നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് തമിഴ്നാടും കർണാടകയും. കേരളത്തിൽ നിന്നെത്തുന്നവർക്ക് കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കി തമിഴ്നാട് സർക്കാർ ഉത്തരവിറക്കി. നേരത്തെ കർണാടക സർക്കാരും സമാനമായ ഉത്തരവ് ഇറക്കിയിരുന്നു. കോവിഡ് വ്യാപനത്തെ തുടർന്ന് വിദേശികൾക്ക് ഏർപ്പെടുത്തിയിരുന്ന പ്രവേശന വിലക്ക് കുവൈറ്റ് പിൻവലിച്ചു. ദുബായ് ഒമാൻ തീരത്ത് തങ്ങളുടെ എണ്ണക്കപ്പലിൽ ഡ്രോൺ ആക്രമണം നടത്തിയത് ഇറാൻ എന്ന ആരോപണവുമായി ഇസ്രയേൽ. ബീജിംഗ് പ്രവിശ്യയിൽ ഡെൽറ്റ വ്യാപനം രൂക്ഷമായതോടെ അതീവ ജാഗ്രതയിൽ ചൈന. ഉറുമാനി റിയാലിന് 192.70 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ വിനിമയ നിരക്ക്. നിരക്കുകൾ മാർക്കറ്റ് വ്യതിയാനങ്ങൾക്ക് വിധേയം. മസ്കറ്റ് കൗണ്ടേറ്റിൽ നിന്ന് അനുഭവപ്പെടാവുന്ന കൂടിയ ചൂട് 48°C, കുറഞ്ഞ ചൂട് 38°C. Today's gold rate is brought to you by Sea Pearls Gold and Diamond Jewelry. 30 years of trust. 22 കാരറ്റ് സ്വർണം ഗ്രാമിന് 22.200 രൂപ. പുരുഷോത്തം കാഞ്ചി എക്സ്ചേഞ്ചും സീ പേൾസ് ഗോൾഡൻ ഡയമണ്ട്സും ചേർന്ന് അവതരിപ്പിക്കുന്ന വോയിസ് ഓഫ് ഒമാൻ പ്രഭാത വാർത്തകളുടെ പൂർണ്ണമാവുകയാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നാളത്തെ പ്രഭാത വാർത്ത ബുള്ളറ്റിനിൽ. ശുഭദിനം, നന്ദി, നമസ്കാരം. ഒമാൻ ന്യൂസ് ബ്രോട്ട് ടു യു ബൈ പുരുഷോത്തം കാഞ്ചി എക്സ്ചേഞ്ച്. ഒമാനിലെ വാർത്തകളും വിശേഷങ്ങളും. 100 പാരമ്പര്യമുള്ള ഒമാനിലെ ആദ്യത്തെ മണി എക്സ്ചേഞ്ച്. We exchange trust. Oman News brought to you by Sea Pearls Gold and Diamond Jewelry. 30 years of trust. Omanil 30 varshathe pravartana parambaryavum vishwasthathayude 916 parishuddhiyumulla Gold and Diamonds Jewelry aanu Sea Pearls Gold and Diamonds Jewelry. Sea Pearls Gold and Diamond Jewelry. Sea Pearls Gold and Diamonds Jewelry.